മൊത്തം ഈ അവസാനിക്കാനായി പ്രചരണമൊക്കെ അവസാന ലാപ്പിലേക്ക് എത്തി. നിശബ്ദ പ്രചരണം ഉണ്ടാവുമല്ലോ. അതെ, കലാശക്കൂട്ട് 11-ാം തീയതി. എന്താ തോന്നുന്നത്, മൊത്തം ഒരു ട്രെൻഡ് എങ്ങനെയാണ്? നമുക്ക് വലിയ രീതിയിലുള്ള ഒരു പിന്തുണ ജനങ്ങളുടെ ഭാഗത്തും. ഇപ്പൊ നമ്മുടെ വാഹന പ്രചരണം ഏകദേശം ഇന്നലെ വൈകിട്ടത്തോടുകൂടി പൂർത്തിയാക്കി. ഇന്ന് ചില പോയിന്റുകളിൽ, ഒന്നുകൂടി പോകേണ്ട പോയിന്റുകളിലാണ് ഇന്നത്തെ ഒരു പ്രചരണം ഉണ്ടായിരുന്നത്. വലിയ രീതിയിലുള്ള പിന്തുണയാണ്. അമ്മമാരാണെങ്കിലും കുഞ്ഞുങ്ങളാണെങ്കിലും ഉമ്മമാരും ഒക്കെ വഴിനീള റോഡരികിലേക്ക് വന്ന് ഞങ്ങൾക്ക് നൽകുന്ന ഒരു പിന്തുണ. അത് നമുക്ക് വാക്കുകൾ കൊണ്ട് വർണ്ണിച്ചു തരാൻ പറ്റില്ല. നേരിട്ട് വന്നാലേ അത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അത്രയും വലിയൊരു പിന്തുണ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് പ്രചരണം മുന്നോട്ട് പോകുന്നത്. ഇത് പൊതുവെ ഒരു LDF കോട്ടയായിട്ടാണല്ലോ കഴിഞ്ഞ ഒരു 10-30 വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഒരു നിയോജക മണ്ഡലം നോക്കുമ്പോൾ അതിനകത്ത് വലിയ വ്യത്യാസം ഇല്ല. രമ്യ അത്രയും വോട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇപ്രാവശ്യം എങ്ങനെയാണ്, പ്രതീക്ഷ എങ്ങനെയാണ് വോട്ട് നമ്മൾ കണക്കൊക്കെ നോക്കുമ്പോൾ? കാരണം ചിലപ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനകത്ത് ചേലക്കര നിയോജക മണ്ഡലത്തിൽ കിട്ടിയിരിക്കുന്ന ഒരു പിന്തുണ ആയിരിക്കാം പാർട്ടി എന്നിൽ ഈ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ സ്വാഭാവികമായിട്ടും ഈ ഏറ്റവും സാധാരണക്കാർ താമസിക്കുന്ന പ്രദേശമാണ്. പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയോട് ചേർന്ന് കിടക്കുന്ന കാർഷിക മേഖല കൂടിയായിരിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒത്തിരി കാര്യങ്ങൾ, പ്രത്യേകിച്ച് SC വിഭാഗത്തിലുള്ള ആളുകൾ, ST വിഭാഗത്തിലുള്ള ആളുകളൊക്കെ താമസിക്കുന്ന ഒരു ഭൂപ്രദേശം കൂടിയാണ്. ഭാരതപ്പുഴയുടെ ഓരം ചേർന്നാണ് ചേലക്കര നിയോജകമണ്ഡലമായിരിക്കുന്നത്. പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചെല്ലുന്ന സമയത്ത് ഒരുപാട് നിവേദനങ്ങളും പരാതികളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അതിനകത്തൊക്കെ ഇത്തരം ആളുകളുടെ, സാധാരണക്കാരായിരിക്കുന്ന ആളുകളുടെയൊക്കെ ജീവിത നിലവാരം മെച്ചപ്പെടുന്ന രീതിയിലേക്ക് ഇതുവരെ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് നമ്മളോട് പറയുന്നുണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, UDF-നാണെങ്കിലും മനസ്സിലാക്കാൻ സാധിച്ചത്, ചേലക്കരയിലെ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ അത് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിലൂടെ ആ മാറ്റം ജനങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ കൈകളിലേക്ക്, UDF-ന്റെ കൈകളിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരു വിജയത്തിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ഊർജ്ജസ്വലമായി നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അത്തരം ഒരു എന്താ പറയാ, ഇന്ന ഒരാളുടെ കോട്ട എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഇത്രയും ആളുകൾ നമ്മളോട് സംസാരിക്കുമ്പോഴും നമ്മളോട് പങ്കുവെക്കുമ്പോഴും ഒക്കെ ആളുകളുടെ മനസ്സിൽ ഈ നിയോജക മണ്ഡലം ഒന്ന് പുറത്തേക്ക് അറിയപ്പെടണം, അല്ലെങ്കിൽ ജീവിത നിലവാരം മെച്ചപ്പെടണം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകളുടെ അരികിലൂടെയാണ് ഇപ്പൊ നമ്മൾ വാഹന പ്രചരണം പൂർത്തിയാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെയാണ് മറ്റൊരു തെരഞ്ഞെടുപ്പിലേക്ക് രമ്യ വരുന്നത്. അതിനകത്ത് പക്ഷെ മുഴുവൻ സീറ്റുകളും 20 സീറ്റിൽ 18 UDF നേടിയപ്പോൾ ഒറ്റ സീറ്റിലാണ് തോറ്റത് പോകാം. അപ്പൊ ആ തോൽവി എന്നുള്ളൊരു ഘടകം ഈ തെരഞ്ഞെടുപ്പിന് ഏതെങ്കിലും തരത്തിൽ നെഗറ്റീവായിട്ട് ബാധിക്കാൻ സാധ്യത ഉണ്ടോ? അങ്ങനെയില്ല. ഇപ്പൊ 2019 ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുമ്പം വളരെ യാദൃശ്ചികമായിട്ടാണ് പാർട്ടി എന്നിലേക്ക് ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നത്. അപ്പൊ എല്ലാ ആളുകളും പറഞ്ഞു, പല ആളുകളും ഈ മണ്ഡലത്തിന് പുറത്തുള്ളവരും അകത്തുള്ളവരും പറഞ്ഞു ഇതൊരു ഇടതുപക്ഷത്തിന്റെ കോട്ടയാണ്. പലരും പറഞ്ഞു, ഞാൻ കോഴിക്കോട് നിന്ന് പോരുമ്പോ എന്റെ അടുത്ത് നാട്ടിൽ നിന്ന് തന്നെ പലരും പറഞ്ഞു ഇതേ വെറുതെ എന്തിനാ തോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മുടെ ഒരു കാഴ്ചപ്പാട് ജയവും തോൽവി എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് പാർട്ടി നമ്മളിൽ ഒരു വിശ്വാസം അർപ്പിച്ച് നമ്മളിൽ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിക്കുമ്പോൾ ഒരു അനുസരണയും അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തക എന്നുള്ള രീതിയിൽ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. മറ്റേ ഒരു ഒരു പൊതുപ്രവർത്തകയുടെ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകന്റെ ജീവിതം എല്ലാവർക്കും മത്സരിക്കാൻ അവസരം കിട്ടിയെന്ന് വരില്ല. എല്ലാവർക്കും ഇതിനകത്ത് ഭാഗമാകുന്നതും കൂടി. അപ്പൊ നമ്മളെ സംബന്ധിച്ച് അത്തരം ഒരു ഭാഗ്യം കിട്ടുകയും ചെയ്തു. അപ്പൊ ആ ഭാഗ്യത്തിലേക്ക് കടക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എന്റെ ഒരു വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ട് പറയാൻ സാധിക്കും. പാലക്കാടും തൃശ്ശൂരും, തൃശ്ശൂര് കഴിഞ്ഞ തവണ സുരേഷ് ഗോപി ജയിച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. പാലക്കാട് ഇത്തവണ മുനിസിപ്പാലിറ്റി ഒക്കെ BJP കയ്യിലാണുള്ളത്. നമ്മുടെ മൊത്തത്തിൽ BJP ഒരു എമർജൻസ് അല്ലെങ്കിൽ അതിൻ്റെ വോട്ട് പാറ്റേൺ നോക്കുമ്പോൾ ഷെയർ കൂടിക്കൂടി വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതൊരു വലിയ അപകടാവസ്ഥയും കൂടിയിട്ടാണ് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്ഥാനാർത്ഥിത്വം അല്ലെങ്കിൽ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് തന്നെ വിചാരിക്കുന്നു. രമ്യ ആ അർത്ഥത്തിൽ മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാഴ്ചപ്പാടാണ്. ഇപ്പം നമ്മൾ നോക്കുന്ന സമയത്ത് ഏത് ഭാഗത്തുനിന്നുള്ള വോട്ട് ഷെയറാണ് പോകുന്നത് എന്ന് നോക്കുമ്പം ഇടതുപക്ഷത്തിൻ്റെ സ്വാധീനമുള്ള മേഖലയിൽ നിന്നാണ് ഭൂരിപക്ഷം വോട്ടുകളും അത്തരം രീതിയിലുള്ള ഒരു ചോർച്ചയിലേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നമ്മളത് പരിശോധിച്ച് നോക്കിയാൽ അങ്ങനെയാണ് കാണുന്നത്. അപ്പൊ ആ ഒരു
നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് ജനങ്ങളോട് അല്ലെങ്കിൽ ജനങ്ങളുടെ ജീവിത രീതിയിൽ മതേതരത്വ കാഴ്ചപ്പാടോടുകൂടിയാണ് ഇന്ത്യ രാജ്യം തന്നെ ഉടലെടുത്തിരിക്കുന്നത്. അപ്പം ആ ഒരു മതേതരത്വത്തിൽ തന്നെ ആയിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. കാരണം എനിക്ക് ഞാനൊരു വിശ്വാസിയാണ്. പക്ഷെ എൻ്റെ വിശ്വാസം മറ്റുള്ളവരുടെ മേലടിച്ചേൽപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വിശ്വാസത്തിനെ ഇകഴ്ത്തി കാണിക്കാനോ ഒന്നും അല്ല. നമ്മൾ ജീവിച്ച് പഠിച്ചു പോന്നിരുന്ന സാഹചര്യത്തിനകത്ത് നമ്മൾ മതേതരത്വ കാഴ്ചപ്പാടിൽ മതേതരത്വം മുറുകെ പിടിച്ച് ജീവിക്കുവാൻ പറ്റുന്ന രീതിയിലേക്ക് പുതിയ തലമുറയെ വാർത്തെടുക്കേണ്ടതും കൂടി നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. ഈ പൊതുവെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലായാലും പാർലമെൻ്ററി പൊളിറ്റിക്സിലായാലും രാഷ്ട്രീയത്തിനകത്ത് ആണുങ്ങളുടെ ഒപ്പം പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് വലിയ പാടാ. പക്ഷെ രമ്യൻ്റെതായ ഒരു സ്റ്റാമ്പ് പതിപ്പിച്ചിട്ടുണ്ട്, ഒരു ഒരു ഫൈറ്റർ എന്നൊക്കെ ഉള്ള രീതിയിൽ. എത്രത്തോളം എളുപ്പമാണ് ഒരു പാർലമെൻറ്റേറിയൻ എന്നുള്ള രീതിയിൽ, പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിലെ, എങ്ങനെയത് സാധിക്കുന്നു? ഞാനങ്ങനെ മാനില പറഞ്ഞ പോലെ അങ്ങനെ ഒരു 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 മത്സരിക്കേണ്ട കാര്യം എനിക്കങ്ങനെ തോന്നുന്നില്ല, ഉണ്ടായിട്ടില്ല. ഒരു പക്ഷേ ഞാനൊരു തുടക്കക്കാരിയാണ്, പക്ഷെ എൻ്റെ ഒരു ശൈലി വ്യത്യാസമുണ്ട്. ഞാൻ ഇടപെടുന്ന രീതി അല്ലെങ്കിൽ എൻ്റെ രാഷ്ട്രീയത്തിലാണെങ്കിലും പൊതുപ്രവർത്തന മേഖലയിലാണെങ്കിലും പ്രസംഗമാണെങ്കിലും ഒക്കെ എനിക്ക് എൻ്റേതായിരിക്കുന്ന ഒരു ശൈലിയുണ്ട്, അപ്പം എൻ്റേതായിരിക്കുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതെൻ്റെ ഒരു ഒരു അസറ്റാണ്, എൻ്റെ മാത്രമുള്ള എൻ്റെ കയ്യിൽ മാത്രമുള്ള ഒരു ശൈലിയാണ്. അത് വേറൊരാൾക്ക് ഒരിക്കലും കവർന്നെടുക്കാൻ കഴിയില്ല. അപ്പം അതിനകത്ത് ഞാൻ മുഴുവൻ എൻ്റെ കോൺഫിഡൻസ് അതിനകത്താണ്. അപ്പം എനിക്കങ്ങനെ മറ്റുള്ളവരുമായിട്ട് മത്സരിക്കേണ്ട ഒരു സാഹചര്യങ്ങൾ ആ രീതിയിൽ ഉണ്ടായിട്ടില്ല. പിന്നെ നമുക്ക് നമ്മുടേതായ ഒരു സ്പേസ് എല്ലായിടത്തിലുമുണ്ട്. ആ സ്പേസ് എവിടെയാണ് എന്ന് കണ്ടെത്തുക, ആ സ്പേസിനകത്ത് എങ്ങനെയായിരിക്കണം നമുക്ക് രാഷ്ട്രീയമാണെങ്കിലും ഏത് മേഖലയാണെങ്കിലും ഇപ്പോൾ സിനിമാ മേഖലയാണെങ്കിലും ഓരോ ആളുകളുടെ ശൈലി വ്യത്യസ്തമാണ്. അപ്പം ആ സ്പേസ് കണ്ടെത്തിയിട്ട് അവിടെ നമ്മുടെ ഒരു കഴിവിനെ ആ സ്പേസിലോട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവിടെ നമുക്ക് ആ ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ്. അത് നമ്മുടെ ഒരു കയ്യിലുള്ള ഒരു കോൺഫിഡൻസ് ആണ്. അപ്പൊ അത് നന്നായിട്ട് സ്ത്രീ എന്നുള്ളത് മാത്രമേ, ഒരു ദളിത് സ്ത്രീ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഫൈറ്റ് ചെയ്യേണ്ടി വരും നമ്മളുടെ ഇന്നത്തെ ഒരു സ്പേസിൽ നിന്നിട്ട്. അതും ഒരു ടാസ്ക് ആയിട്ട് തോന്നാറുണ്ടോ? ഇല്ല, ഇപ്പം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എൻ്റെ ഒരു രാഷ്ട്രീയ ജീവിതത്തിൽ എന്നെ ഈ രീതിയിലേക്ക് വളർത്തിയെടുത്ത് കൊണ്ടുവന്നതാണ് പാർട്ടി. ഇപ്പം ഞാനൊരു കെ എസ് യുവിൽ പ്രവർത്തിക്കുന്ന സമയത്താണെങ്കിലും യൂത്ത് കോൺഗ്രസിലേക്ക് എത്തുമ്പോഴും എല്ലാം പാർട്ടി നൽകിയിരിക്കുന്ന ഒരു അവസരമാണ്. രാഹുൽജി ആണെങ്കിലും എനിക്ക് ഒത്തിരി അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ ഒരു എന്താ പറയുക, ഇന്ന് ജീവിക്കുന്ന അല്ലെങ്കിൽ ഇന്ന് കാണുന്ന രമ്യ ഹരിദാസിനെ വളർത്തിയെടുക്കുന്നതിൽ പാർട്ടി ഒരുപാട് പങ്കുവഹിച്ചിട്ടുണ്ട്. കാരണം സംഘടനാ രംഗത്താണെങ്കിലും ഇനി പിന്നെ ഈ പാർലമെൻ്ററി രാഷ്ട്രീയത്തിലാണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിപ്പിക്കുകയും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം എന്നിൽ ഏൽപ്പിക്കുകയും ചെയ്തു പാർട്ടി. അതിനുശേഷം 19 എനിക്ക് അവസരം നൽകി, 24 എനിക്ക് അവസരം നൽകി. ഇപ്പം ഈ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോഴും പരിഗണിക്കുമ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ച് അങ്ങനെ എന്താ പറയുക, അങ്ങനത്തെ ഒരു ഇതല്ല, എൻ്റെ പാർട്ടിയാണ് എന്നെ വളർത്തിയെടുത്തത്. അപ്പം എൻ്റെ കഴിവ് പോലും ഇപ്പം എനിക്ക് പാർട്ടി വേദികളിൽ ഒത്തിരി വേദികളിൽ സംസാരിക്കാനാണെങ്കിലും വിഷയാടിസ്ഥാനത്തിലുള്ള ചർച്ചകളിലാണെങ്കിലും ഒക്കെ പാർട്ടി കൃത്യമായിട്ട് എന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്താ പറയുക, ഒരു മാറ്റി നിർത്തപ്പെടലോ അല്ലെങ്കിൽ ഇന്നതിൽ നിന്ന് ഒഴിവാക്കി അങ്ങനെയൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ചിലപ്പം എല്ലാവർക്കും അങ്ങനെ ആയിക്കൊള്ളം എന്നില്ല, പക്ഷെ എൻ്റെ ജീവിതത്തിൽ പേഴ്സണലി അങ്ങനെ ഒരു ഇതായിട്ടില്ല. കാരണം എപ്പോഴും പാർട്ടി എപ്പോഴും പറയുന്നത്, ഇപ്പം പാർട്ടി ഇപ്പം കെ സി വേണുഗോപാൽജി പോലും ഈ അടുത്ത കാലത്ത് പോലും എനിക്ക് പറഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷം, രമ്യ പാർട്ടിക്കൊരു വലിയ അസറ്റാണ് എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഒരു എനർജി ഉണ്ട് അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ഉണ്ട്. അപ്പം നമ്മൾ അതൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം നമ്മൾ ഇത്രയധികം കരുതലും ഒക്കെ കൊടുക്കുന്നുണ്ട്, എല്ലാവരും അതങ്ങനെയാണ്. ഈ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് എം പി ആയിട്ടുള്ളൊരു മാറ്റം, പക്ഷെ പാർലമെന്റിൽ ആ സ്പേസിനെ വേണ്ട രീതിയിൽ ക്രിയേറ്റീവായിട്ട് പൊളിറ്റിക്കലായിട്ട് ഉപയോഗപ്പെടുത്താൻ പൂർണ്ണമായിട്ട് സാധിച്ചു എന്ന് പറയാൻ പറ്റും? വിമർശനാത്മകമായിട്ട് ഞാൻ ചോദിക്കാം. ബ്ലോക്ക് പഞ്ചായത്തും അല്ല, അതിൽ നിന്ന് ഇതിൽ എം പി ആയ സമയത്തെ ആ സ്പേസിനെ ആ രീതിയിൽ പൊളിറ്റിക്കലി ഉപയോഗിക്കുന്നതിൽ പൂർണ്ണമായിട്ടും പറ്റിയിട്ടുണ്ടോ? അല്ല, ഇപ്പം പാർലമെന്റ് തലത്തിലേക്ക് വരുമ്പോൾ വേറൊരു ഒരു തലത്തിലാണ്. അപ്പൊ നമുക്ക് പാർലമെന്റിന് സഭയ്ക്കകത്താണെങ്കിൽ പോലും വിഷയാടിസ്ഥാനത്തിൽ സംസാരിക്കുവാൻ പാർട്ടിക്കാണ് സമയങ്ങൾ കൂടുതലായിട്ടുണ്ടാവുക.
അപ്പോൾ അതിനകത്ത് ഓരോ മേഖല, ഇപ്പോൾ കൃഷിയുമായി ബന്ധപ്പെട്ട മേഖലയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും, കാരണം കാർഷിക മേഖലയാണ് നമ്മളത്. ഇപ്പം എൻഡോ സൾഫാൻഡ് ഒരു വിഷയം വരുമ്പം അതുമായി ബന്ധപ്പെട്ട മേഖലയിലുള്ള എം പിമാർക്കായിരിക്കും കൂടുതൽ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പറ്റുന്നത്. അപ്പം അങ്ങനെയുള്ള രീതികളിൽ പാർട്ടി നമുക്ക് പോലും അത്തരം രീതിയിലുള്ള അവസരങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഇപ്പം വനിതാ ബില്ലുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച സഭ ഒരു പേരിനായിട്ട് നടത്തിപ്പോയിട്ടുണ്ട് എങ്കിലും അവിടെയൊക്കെ നമുക്ക് ഇപ്പം അതിൽ സോണിയാജി സംസാരിച്ചു, പിന്നെ ജ്യോതിമണി എം പി അവരന്ന് സംസാരിച്ചു, പിന്നീട് രാഹുൽജി സംസാരിച്ചതിന് ശേഷം നാലാമത്തെ സംസാരിക്കുന്ന ആള് രമ്യ ഹരിദാസാണ്. അപ്പം അങ്ങനെ വിഷയ അടിസ്ഥാനത്തിലുള്ളത് സംസാരിക്കാൻ കഴിഞ്ഞിട്ട് പിന്നെ പാർലമെന്റിന്റെ നടപടിക്രമങ്ങൾ നമ്മൾ അതിലേക്ക് ജനപ്രതിനിധിയായിട്ട് വരുമ്പോൾ നമ്മൾ മുൻപ് കണ്ടിരുന്ന പാർലമെന്റ് നടപടിക്രമങ്ങളും ആ രീതിയും ആ സമീപനവുമായിട്ടാണ് ഞാൻ പാർലമെന്റിലേക്ക് ചെല്ലുന്നത്. പക്ഷേ അവിടെ ഒരു ഏകാധിപത്യ സ്വഭാവമുള്ള രീതിയായതുകൊണ്ട് തന്നെ ഈ എന്താ പറയുക, വിമർശനങ്ങളെ ഉൾക്കൊള്ളാൻ മടി കാണിക്കുന്ന രീതിയിലായിരുന്നു സഭയുടെ നടപടികളിൽ പോലും അത് പ്രതിഫലിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നോക്കുമ്പം കഴിഞ്ഞ പാർലമെന്റിന്റെ സമയത്ത് പല എം പിമാരും സീനിയർ ആയിരിക്കുന്ന എം പിമാർ പലരും പങ്കുവച്ചിട്ടുണ്ട്, ഇതുപോലൊരു പാർലമെന്റ് അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയുക തകർന്ന തരിപ്പണമായിക്കൊണ്ട് മറ്റ് എം പി പ്രതിപക്ഷത്തെ കൂടെ ആരെയും അങ്ങനെ സംസാരിക്കാനും ഒന്നും ഒരു അവസരം കൊടുക്കാത്ത രീതിയിലേക്ക് പോയ ഒരു സഭ കണ്ടിട്ടേ ഇല്ല എന്ന് പല എം പിമാരും നമ്മളോട് അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട്. പാട്ട് പാടുന്നു എന്നുള്ളതൊരു വിമർശനമായിട്ട് ആളുകൾ ഉന്നയിക്കുന്നുണ്ട്, അതിനോട് എന്താ പറയാനുള്ള? അതൊക്കെ സ്വാഭാവികമായിട്ട് വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ എന്ന് എന്നെ കരുതുള്ളൂ. എൻ്റെ മുൻപിൽ ഒരു അമ്മമാര് കുഞ്ഞുങ്ങൾ വന്ന് നിൽക്കുമ്പം ഒരു പാട്ട് കേൾക്കണമെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് വിമർശിക്കുന്നവരല്ല എൻ്റെ മുൻപിലിരിക്കുന്ന അമ്മമാരും കുഞ്ഞുങ്ങളുമാണ് എനിക്ക് ഏറ്റവും വലുത്. അപ്പം അതുകൊണ്ട് അതിനാണ് ഞാൻ എപ്പോഴും പ്രയോറിറ്റി കൊടുക്കുന്നത്. അതല്ലാതെ എവിടെയോ ഇരുന്നു കൊണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ മുഖം പോലും കാണിക്കാതെ വിമർശിക്കുന്നവരോട് നമ്മൾ പറയാനുമില്ല, അത് അതിൻ്റെ ആവശ്യവുമില്ല. കാരണം നമ്മൾ ലൈവാണ്, നമ്മൾ ലൈവായിട്ട് കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നിടത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമ്മളത് നമ്മളായിട്ട് തന്നെ ജീവിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ വേറൊരാൾ പറഞ്ഞ് വഴിമാറ്റി കൊണ്ടുപോകണ്ട. അപ്പം നമ്മുടേതായ ശൈലി ചിലപ്പോൾ അത് അസഹിഷ്ണുതയോണ്ടാകാം, ചിലപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരുപാട് ആളുകൾ ഉണ്ടാവും, അപ്പം അതിൽ അസൂയ തോന്നുന്നവരും ഉണ്ടാവുകയുള്ളു, അതിനങ്ങനെ കണ്ടാൽ മതി. ഇപ്രാവശ്യത്തെ വിജയ പ്രതീക്ഷ എത്രത്തോളം ഉണ്ട്? ചേലക്കരയിൽ കെ പി സി സി നേതൃത്വവും UDF സംവിധാനവും വളരെ നേരത്തെ തന്നെ മുന്നൊരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ചിട്ടയായിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ സമീപനങ്ങൾ ഇവിടെ മുന്നോട്ട് പോകുന്നുണ്ട്. സ്ഥാനാർത്ഥി പര്യടനം ഉൾപ്പെടെ ഞങ്ങളുടെ സഹപ്രവർത്തകർ ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം വളരെ ചിട്ടയായിട്ട് പോകുന്നത് കൊണ്ട് തന്നെ സഹപ്രവർത്തകർ വീട് കയറി സ്ക്വാഡ് കയറി ഭവന സന്ദർശനം നടത്തുന്ന അവരിൽ പൂർണ്ണമായിട്ടും വിശ്വാസം അർപ്പിച്ചുകൊണ്ട് അവരുടെ കഠിനാധ്വാനത്തിനും വിയർപ്പിൻ്റെയും വിലയും കൊടുത്തുകൊണ്ട് ചേലക്കരയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന മാറ്റം അത് കോൺഗ്രസിനൊപ്പം ഐക്യ ജനാധിപത്യ മുന്നണിക്കൊപ്പം തന്നെ ആയിരിക്കും. ഭരണവിരുദ്ധ വികാരം ഇതിനകത്ത് റിഫ്ലക്ട് ചെയ്യുന്ന തോന്നുന്നുണ്ടോ? കാരണം ജനങ്ങൾ ആഗ്രഹിക്കുന്നത് കേരളത്തിൽ ഉമ്മൻചാണ്ടിയെ പോലെ ഒരു മുഖ്യമന്ത്രിയെ കണ്ട കേരളമാണ്. അപ്പം ആ കേരളത്തിലെ ജനങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ളവർ ആഗ്രഹിക്കുന്നത് അതുപോലെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങളുടെ ക്ഷേമ പെൻഷനുകൾ, കോക്ലിയർ ഇംപ്ലാന്റേഷൻ പോലെയുള്ള പദ്ധതികൾ, കാരുണ്യ പദ്ധതികൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് പദ്ധതികൾ ഉണ്ടാകുമായിരുന്നു എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്ന സമയമാണ്. അപ്പൊ ഓൾ ദി ബെസ്റ്റ്. ഭയങ്കര തിരക്കിന്റെ ഇടയിലാണ് ഇത്ര കുറച്ച് സമയത്ത് റാലി നടന്നുകൊണ്ടിരിക്കുക, പഴയൊരു KSU പ്രവർത്തക എന്നുള്ള ആവേശം വരുന്നുണ്ട്, ആ റാലിയിൽ കയറുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു.